അപ്പോൾ നമ്മൾ ഇന്ന് കഴിക്കാൻ പോകുന്ന ലേസസ് ആണ് ബിങ്കോയും ഡോറിറ്റോസും. അപ്പോൾ നമുക്കിത് രണ്ടും കഴിക്കാം. ഡോറിറ്റോസ് എൻ്റെ ഫേവററ്റ് കളറായ പർപ്പിളിലാണ് ചെയ്തേക്കുന്നത്. ഇത് കേശിൻ്റെ ഫേവററ്റ് കളറിലായ ഗ്രീനിലുമാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് വലിയ സന്തോഷത്തിൽ തന്നെ കളിക്കുന്നത്. ഇതെനിക്ക് ഇത് അങ്ങനെയല്ല, നമ്മൾ രണ്ടോട് മിക്സ് ചെയ്താണ് കഴിക്കുന്നത്. എന്നാലും നമുക്കിത് പൊട്ടിക്കാം. അപ്പോൾ നല്ല ഡോറിറ്റോസും ഉണ്ട്, ലേസും ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് പൊട്ടിക്കാം. നമ്മുടെ ലേസ് ഒരു ഭാഗത്ത്, നമ്മുടെ ഡോറിറ്റോസ് ഒരു ഭാഗത്ത്. അപ്പോൾ വലിയ പാക്കറ്റ് ആണെങ്കിൽ ഇച്ചിരി പോലെ ഉള്ളു കേട്ടോ, സാരിയില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ ലേസ്. കഴിച്ചോ? അപ്പം അവൻ എന്തോ ലേസ് എടുത്തിട്ടുണ്ട്, ഞാൻ ഡോറിറ്റോസും എടുത്തിട്ടുണ്ട്. നമുക്ക് കഴിക്കാം. ഡോറിറ്റോസ് നല്ല മധുരം. ലേസ് എങ്ങനെയുണ്ട്? ഉപ്പിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഉള്ളിയിലാണ്. ഇതിന്റെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഉള്ളിയുടെ ഫ്ലേവറാണ്. പിന്നെ ഇതിന്റെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു മധുരമുണ്ട്, പുളിപ്പുണ്ട്, എരിവുണ്ടെന്നാലും കൊള്ളാം. അതൊക്കെ ഇഷ്ടമായി. നിങ്ങൾക്ക് ഇത് ഏതാ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ.